ഹായ് ഹലോ വെൽക്കം ബാക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു എഗ്ഗ് ചില്ലിയുടെ റെസിപ്പി ആയിട്ടാണ്. ഫ്രൈ ചെയ്തെടുത്തിട്ടല്ല കേട്ടോ ഞാനിത് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. സ്റ്റീം ചെയ്തെടുത്തിട്ടാണ് നമ്മൾ എഗ്ഗ് ഇതിലേക്ക് ഞാൻ ചേർത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. വീഡിയോ ഇഷ്ടമാവാണ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന ഈ ഒരു തട്ടിലേക്ക് അല്പം ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം നമുക്ക്. എന്നിട്ട് നമ്മൾ മുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ട് നമ്മളിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എഗ്ഗ് ഫ്രൈ ചെയ്തെടുത്തിട്ടല്ല ചില്ലി ഉണ്ടാക്കുന്നത്. ഇതുപോലെ എഗ്ഗ് വൈറ്റും എഗ്ഗ് യോക്കും സെപ്പറേറ്റ് ആവാത്ത രീതിയിൽ വേണം നമ്മൾ ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാനായിട്ട്. പതുക്കെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഒരു തട്ട് ആദ്യം ഇറക്കി വെച്ച് അതിൻ്റെ മുകളിലേക്ക് ഇത് ഇറക്കി വെച്ചിട്ട് നമ്മൾ അപ്പച്ചമ്മിൻ്റെ അതിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ട് നമുക്കിതൊരു 5, 6, 7 മിനിറ്റ് മതി. അപ്പോഴേക്കും നമ്മൾ ഇത് റെഡി ആയിട്ടുണ്ടാവും. നമുക്കിതിലേക്ക് ഇറക്കി കൊടുത്തിട്ട് ഇതൊന്ന് മൂടി വെച്ചിട്ട് ഇതങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പുറത്ത് സ്റ്റൗവിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിനി ഇതിലേക്കുള്ള മസാലയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് സവാളയും തക്കാളിയും ക്യാപ്സിക്കും കറിവേപ്പിലയും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്റ്റീം ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്ന എഗ്ഗ് യോക്കും എഗ്ഗ് വൈറ്റും നന്നായിട്ട് തന്നെ ഇവിടെ കുക്കായിട്ട് വന്നിട്ടുണ്ട്. പൊട്ടിപ്പോവാത്ത രീതിയിൽ നമുക്ക് അപ്പച്ചമ്മിൻ്റെ ആ ഒരു പാത്രത്തിൽ നിന്ന് ഒരു സ്പൂണ് കൊണ്ട് പതുക്കെ ഒന്ന് അടർത്തിയെടുക്കാം. എന്നിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഇനി നമുക്ക് സ്റ്റൗവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കതിലേക്കുള്ള മസാല റെഡിയാക്കി എടുക്കാം. അപ്പോൾ പാൻ ചൂടാവുന്ന സമയത്ത് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ സവാളയും കൂടി ചേർത്ത് കൊടുക്കുക. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. പച്ചമുളക് ഞാനിതിലേക്ക് ചേർത്തിട്ടില്ല. ഞാൻ പച്ചമുളകിൻ്റെ ചില്ലി സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് വാടി വരാനായിട്ട് അല്പം ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മൂടി വെച്ചാൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് വാടി കിട്ടിക്കോളും. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് മൂടി വയ്ക്കാം. മൂടി വെച്ചിട്ട് 1 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ ജസ്റ്റ് ഒന്ന് വാടി വന്നിട്ടുണ്ട്. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന തക്കാളിയും ക്യാപ്സിക്കും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. ഒരു വലിയ തക്കാളി ഞാൻ അതും കൂടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വീണ്ടും ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് പാകത്ത് ഉടഞ്ഞു വന്നിട്ടുണ്ടാവും. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. നല്ലതുപോലെ മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ 1/4 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ടതാണ്. പിന്നെ ഇതിലേക്ക് 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ മസാലയൊക്കെ ഒന്ന് മൂത്ത് വരണം. അതിനായിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമ്മൾ നല്ലതുപോലെ മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് പച്ചമുളകിൻ്റെ ആ ഒരു ചില്ലി സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന മുട്ടയുടെ ആ ഒരു കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഉടഞ്ഞു പോവാത്ത രീതിയിൽ വേണം നമ്മൾ ഇത് ഇനി ഇളക്കി കൊടുക്കാനായിട്ട്. ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ആദ്യം ഇതിൻ്റെ അടിവശം ഒന്ന് കുക്കായിട്ട് വരുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു എഗ് ചില്ലിയാണ്. സ്റ്റീം ചെയ്തെടുത്തിട്ടുള്ള ടേസ്റ്റിന് ഒട്ടും വ്യത്യാസമൊന്നുമില്ല. നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു എഗ് ചില്ലിയാണ്. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെട്ട ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അടുത്തൊരു നല്ല വീഡിയോയുമായിട്ട് കാണുന്നവരേക്കും താങ്ക് യു. ബൈ ഫ്രം ഷാനസ് കിച്ചൻ ആൻഡ് വ്ളോഗ്.